गुड मॉर्निंग स्टूडेंट्स, वी आर गोइंग टू डिस्कस अबाउट द सेकेंड पार्ट ऑफ कॉपीराइट। सो व्हाट आर द एडवांटेजेस ऑफ कॉपीराइट रजिस्ट्रेशन? द सर्टिफिकेट कॉपी ऑफ रजिस्ट्रेशन विच इज एक्ट एज एन एविडेंस ऑफ द ऑथरशिप। सो द सर्टिफिकेट व्हाइल वी गेट व्हाइल रजिस्टरिंग ए कॉपीराइट एक्ट एज एन एविडेंस ऑफ ऑथरशिप एंड इट हेल्प्स द ऑथर टू टेक इमीडिएट लीगल एक्शन अगेंस्ट द इन्फ्रिंजमेंट इफ समवन यूज the or someone use your literary and artistic work without your permission, you can take legal actions against that person. The registration certificate is useful to author and his successors to establish their title in the case of dispute. If some dispute happens, you can use this registration certificate to win the dispute, and it helps to prove the copyright in the foreign countries. And if you go to some foreign countries also, this certificate helps in proving your copyright. So what are the advantages of copyright registration? So whoever do registration for the copyright will get a certificate which act as an evidence of authorship, and if someone use your literary and artistic work without your permission, you can file a case against him, and it helps the author. This registration certificate helps the author if some dispute happens. It helps to prove the copyright in foreign countries. അപ്പോൾ കോപ്പിറൈറ്റ് രജിസ്ട്രേഷൻ നടത്തുന്നതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്? അപ്പം നമ്മൾ കോപ്പിറൈറ്റ് രജിസ്ട്രേഷൻ നടത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. അത് നമ്മുടെ ഓദർഷിപ്പിൻ്റെ ഒരു എവിഡൻസ് ആയിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. രണ്ടാമത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കോപ്പിറൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ ലിറ്ററി ആൻഡ് ആർട്ടിസ്റ്റിക് വർക്ക് വേറൊരാൾ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റും, അയാൾക്കെതിരെ ലീഗൽ ആക്ഷൻ എടുക്കാൻ പറ്റും. പിന്നെ ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഒരു ഇത് എൻ്റെതാണ്, ഒരു പാട്ട് അത് ഞാനാണ് കമ്പോസ് ചെയ്തത് അല്ലെങ്കിൽ വേറൊരാളാണ് കമ്പോസ് ചെയ്തതെന്ന് തന്നെ പറഞ്ഞ് വഴക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കോപ്പിറൈറ്റ് രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് നമുക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് കേസ് ജയിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ആ വഴക്കിൽ നമുക്ക് ജയിക്കാൻ പറ്റും. പിന്നെ എന്താണ്, ഈ ഫോറിൻ കൺട്രീസിലൊക്കെ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ഇതൊരു പ്രൂഫായിട്ട്, കോപ്പിറൈറ്റിൻ്റെ ഒരു പ്രൂഫായിട്ട് നമുക്ക് ഇത് ഫോറിൻ കൺട്രീസിലൊക്കെ കാണിക്കാൻ പറ്റും. ഇറ്റ് ഈസ് ഹെൽപ്ഫുൾ ഫോർ ദി ഗവൺമെൻറ് ഇൻ ലിവിങ് ആൻഡ് കളക്റ്റിംഗ് റോയാലിറ്റി ആൻഡ് പേ ദി സെയിം ടു ദി കോപ്പിറൈറ്റ് ഹോൾഡർ. ഇപ്പം നമുക്ക് റോയാലിറ്റി എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസയൊക്കെ കിട്ടും. അപ്പം നമ്മുടെ ബുക്കിന് പിന്നെ പബ്ലിഷർക്ക്, അതായത് നമ്മുടെ കോപ്പിറൈറ്റ് ഒരു പബ്ലിഷറിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കുറേ പൈസ നമുക്ക് കിട്ടും. റോയാലിറ്റി എന്ന് വെച്ചാൽ കുറേ പൈസ കിട്ടും. അപ്പം അതൊക്കെ നമുക്ക് അഡ്വാൻറ്റേജസ് ആണ്. ആൻഡ് ഇറ്റ് ഹെൽപ്സ് ഇൻ ലൈസൻസിങ് ആൻഡ് ഓൾസോ പ്രൂവ് ദി കോപ്പിറൈറ്റ് ഇൻ ഫോറിൻ കൺട്രി. ഇറ്റ് ഹെൽപ്സ് ഇൻ ലൈസൻസിങ്. ഇപ്പം നമുക്ക് ഈ സർട്ടിഫിക്കറ്റ്, അതായത് കോപ്പിറൈറ്റ് രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു പബ്ലിഷിംഗ് കമ്പനീസിന് ഈ കോപ്പിറൈറ്റ് രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നല്ലൊരു പൈസ റോയാലിറ്റി ഇനത്തിൽ കിട്ടും. മാത്രമല്ല ലൈസൻസിങ്ങിനും ഇത് ഹെൽപ്പ് ചെയ്യും. സോ നാച്ചർ ഓഫ് ദി കോപ്പിറൈറ്റ് എന്താ നോക്കാം. ദി നാച്ചർ ഓഫ് ദി കോപ്പിറൈറ്റ് ഈസ് റൈറ്റ് ഇൻ റം ആൻഡ് ഇറ്റ് ഇസ് ഫോം ഓഫ് ഇൻകോർപ്പറൽ പ്രോപ്പർട്ടി. സോ കോപ്പിറൈറ്റ് ഈസ് ബോത്ത് എ പോസിറ്റീവ് ആൻഡ് എ നെഗറ്റീവ് റൈറ്റ് ആൻഡ് ബ്രേക്കിംഗ് ഓഫ് ദി കോപ്പിറൈറ്റ് ഈസ് ആൻ റോങ് ആക്ഷൻ. സോ ഓദേഴ്സ് റൈറ്റ്, വിൽ ലുക്ക് ഇൻ ഓദേഴ്സ് റൈറ്റ്. ദി കോപ്പിറൈറ്റ് ലോ അഷ്യൂർസ് ഓണർഷിപ്പ് വിച്ച് കംസ് വിത്ത് ദി സെവറൽ റൈറ്റ്സ് ദാറ്റ് ഓദർ ഹാസ് എക്സ്ക്ലൂസീവ്ലി ഫോർ മേക്ക് കോപ്പീസ് ഓഫ് ദി വർക്ക്, ഡിസ്ട്രിബ്യൂട്ട് കോപ്പീസ് ഓഫ് ദി വർക്ക്, പെർഫോം ദി വർക്ക് പബ്ലിക്കലി, ഡിസ്പ്ലേ ദി വർക്ക് പബ്ലിക്കലി ആൻഡ് മേക്ക് ഡെറിവേറ്റീവ് വർക്ക്സ്. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടിയാൽക്ക് ചില അവകാശങ്ങളുണ്ട്, അതാണ് ഓദേഴ്സ് റൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ റൈറ്റാണുള്ളത്? അപ്പോൾ മേക്ക് കോപ്പീസ് ഓഫ് ദി വർക്ക്, അതായത് തൻ്റെ വർക്കിൻ്റെ കോപ്പീസ് ഉണ്ടാക്കാനുള്ള അവകാശം ആർക്കേ ഉള്ളൂ? ആ കോപ്പിറൈറ്റ് കിട്ടിയ ആൾക്കേ ഉള്ളൂ. പിന്നെ ഡിസ്ട്രിബ്യൂട്ട് കോപ്പീസ് ഓഫ് ദി വർക്ക്, അതായത് തൻ്റെ വർക്കിൻ്റെ കോപ്പീസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള അവകാശവും ആർക്കാണുള്ളത്? ആ കോപ്പിറൈറ്റ് കിട്ടിയ ആൾക്കേ ഉള്ളൂ. പിന്നെ പെർഫോം ദി വർക്ക് പബ്ലിക്കലി, അതായത് പബ്ലിക്കായിട്ട് ആ ഒരു വർക്ക് പെർഫോം ചെയ്യണമെങ്കിൽ അതിനും, അതായത് അതിനും ഉള്ള അവകാശം ആർക്കാണ്? ഓദറിനാണ്. ഡിസ്പ്ലേ ദി വർക്ക് പബ്ലിക്, അതായത് പബ്ലിക്കായിട്ട് ഡിസ്പ്ലേ ചെയ്യാനുള്ള അവകാശവും ആ കോപ്പിറൈറ്റ് കിട്ടിയ ആൾക്കാണ്. മേക്ക് ഡെറിവേറ്റീവ് വർക്ക്, അതായത് ഇതിൽ നിന്ന് വേറെ വർക്ക് ഉണ്ടാക്കാനുള്ള അവകാശവും ആ കോപ്പിറൈറ്റ് കിട്ടിയ ആൾക്കാണുള്ളത്.
ए कॉपी राइट होल्डर में ग्रैंड परमिशन और लाइसेंस एनी वन एल्स टू डू दीज थिंग्स विदाउट अफेक्टिंग द ओनरशिप ऑफ एक्चुअल कॉपी राइट इन द वर्क. फॉर एग्जाम्पल एन ऑथर में परमिट ए टेलीविजन अडाप्टेशन ऑफ द बुक टू बी मेड एंड ब्रॉडकास्ट. അപ്പോൾ കോപ്പി റൈറ്റ് ഹോൾഡർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ലൈസൻസ് കൊടുക്കാൻ പറ്റും. വേറെ ഒരാൾക്ക് തൻ്റെ ഇൻവെൻഷൻസ് അല്ലെങ്കിൽ തൻ്റെ വർക്ക് യൂസ് ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കാൻ പറ്റും. ഇപ്പം പേറ്റൻറ്റിൻ്റെ കേസിലും ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അത് പേറ്റൻറ്റ് കിട്ടിയാൽക്ക് വേറൊരാൾക്ക് തൻ്റെ പേറ്റൻറ്റ് യൂസ് ചെയ്യാൻ ലൈസൻസ് ഇഷ്യൂ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെയാണ് കോപ്പി റൈറ്റ്. അത് കോപ്പി റൈറ്റ് കിട്ടിയാൾക്ക് തൻ്റെ വർക്ക് യൂസ് ചെയ്യാനുള്ള ലൈസൻസ് വേറൊരാൾക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ബുക്കിനെ കുറിച്ചൊരു ടെലിവിഷൻ ഡോക്യുമെൻ്ററി ഒക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ചാനൽസിലൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് കോപ്പി റൈറ്റ് ഹോൾഡറിൻ്റെ റൈറ്റ്സ് എന്ന് പറയുന്നത്. അതന്നെയാണ് ഇതിലും പറയുന്നത്. പിന്നെ ദേ ഓൾസോ ദി ലോ പ്രൊവൈഡ് സെർട്ടൺ വേസ് ഇൻ വിച്ച് കോപ്പി റൈറ്റ് വർക്ക്സ് മേ ബി യൂസ്ഡ് വിതൗട്ട് ദി നീഡ് ടു ഫസ്റ്റ് ഒബ്ടെയിൻ പെർമിഷൻ ഫ്രം ദി കോപ്പി റൈറ്റ് ഹോൾഡർ. അപ്പം കോപ്പി റൈറ്റ് ഹോൾഡറിന് പെർമിഷൻ ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാനുള്ള, അതായത് നമ്മുടെ ആ വർക്ക് യൂസ് ചെയ്യാനുള്ള ചില കാര്യങ്ങൾ നമ്മുടെ കോപ്പി റൈറ്റ് ലോ പറയുന്നുണ്ട്. അപ്പോൾ കോപ്പി റൈറ്റ് ലോയിൽ ചില പ്രൊവിഷൻസ് ഉണ്ട്, ഇതുവഴി നമുക്ക് കോപ്പി റൈറ്റ് ഹോൾഡറുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അയാളുടെ വർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫെയർ യൂസ്, അതായത് ഫെയർ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പബ്ലിക് ഡൊമൈൻ, ലൈബ്രറി, ഇപ്പം കോപ്പിങ് ഫോർ എക്സാമിനേഷനും കോപ്പിങ് ഫോർ ഇൻസ്ട്രക്ഷൻ, ഇതിന് വേണ്ടിയിട്ടൊന്നും ഇയാളുടെ പെർമിഷൻ ആവശ്യമില്ല. അപ്പോൾ കോപ്പി റൈറ്റ് ഹോൾഡറെ പെർമിഷൻ ഇല്ലാതെ തന്നെ നമുക്ക് അയാളുടെ വർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ് ഫെയർ യൂസിൻ്റെ കേസിൽ, പിന്നെ പബ്ലിക് യൂസിൽ, ലൈബ്രറീൻ്റെ കേസിൽ. ലൈബ്രറിയിലൊക്കെ ബുക്കൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അയാൾ യൂസ് പെർമിഷൻ ഇല്ലാതെ നമുക്ക് ബുക്കൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ എക്സാമിനേഷൻ പർപ്പസിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് കോപ്പി റൈറ്റ് പ്രൊട്ടക്ഷൻ. കോപ്പി റൈറ്റ് കവേഴ്സ് ബോത്ത് പബ്ലിഷ് ആൻഡ് അൺപബ്ലിഷ്ഡ് വർക്ക് ആൻഡ് കോപ്പി റൈറ്റ് പ്രൊട്ടക്ഷൻ ഇസ് ഓട്ടോമാറ്റിക് അറ്റ് ദി മൊമെൻറ്റ് ദി വർക്ക് ഇസ് ക്രിയേറ്റഡ് ആൻഡ് ഫിക്സ്ഡ് ഇൻ എ ടാഞ്ചിബിൾ ഫോം. അപ്പോൾ കോപ്പി റൈറ്റ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് പബ്ലിഷ് ചെയ്ത വർക്കിനും പബ്ലിഷ് ചെയ്യാത്ത വർക്കിനും കോപ്പി റൈറ്റ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അതായത് ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വേണമെങ്കിൽ നമുക്ക് കോപ്പി റൈറ്റ് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റും. പിന്നെ നോൺ കോപ്പി റൈറ്റബിൾ വർക്ക്സ് ആണ് ഏതൊക്കെ, ഫാക്ട്സ്, ഐഡിയാസ്, സിസ്റ്റംസ് ഓർ മെത്തേഡ്സ് ഓഫ് ഓപ്പറേഷൻ. അപ്പോൾ ഇതൊക്കെ ഇതിനൊക്കെ നമ്മൾ പേറ്റൻ്റ് ആണ് എടുക്കുക, കോപ്പി റൈറ്റ് എടുക്കില്ല. അപ്പോൾ കോപ്പി റൈറ്റ് എടുക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഫാക്ട്, അതായത് നമ്മൾ ജി കെ ഒക്കെ, പിന്നെ ഐഡിയാസ്, സിസ്റ്റംസ് ഓർ മെത്തേഡ്സ് ഓഫ് ഓപ്പറേഷൻ, ഇതിനൊക്കെ നമ്മൾ പേറ്റൻ്റ് ആണ് എടുക്കുക. ഇതിനൊന്നും കോപ്പി റൈറ്റ് കിട്ടില്ല. അപ്പം താങ്ക് യു.